ഹലോ എവ്രി വൺ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഈ ചാനലിൽ വീഡിയോസ് ഒക്കെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോരുത്. അതിൻ്റെ കൂടെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹൈ റേഞ്ച് സ്റ്റൈൽ ബീഫ് റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്, നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. തേങ്ങയൊക്കെ വറുത്തിട്ട് പ്രത്യേക രീതിയിൽ ചെയ്യുന്ന ഒരു ബീഫ് റോസ്റ്റാണ്. അതിനായിട്ട് അര കിലോ ബീഫ് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിരിക്കുന്നതാണ്. അതിലേക്ക് ചെറിയ ഉള്ളി ഒരു കാൽ കിലോയോളം അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി ചെറുതായരിഞ്ഞത് ഒരു ടേബിൾ സ്പൂൺ. ആവശ്യത്തിന് ഉപ്പ്. രണ്ട് ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കണം. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് 15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതൊരു 15 മിനിറ്റോളം റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മളൊരു കുക്കറിലേക്ക് എടുത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത്, ഇവിടെ വളരെ കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഞാനിവിടെ ഒരു കാൽ കപ്പ് വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. അത് ചേർത്തൊരു 3-4 വിസിൽ വരണവരെ വേവിച്ചെടുക്കുക. നിങ്ങളുടെ ബീഫിൻ്റെ വേവ് അനുസരിച്ച് കൂടുതൽ വിസിൽ അടുപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാനൊരു 3-4 വിസിൽ കഴിഞ്ഞപ്പോൾ തുറന്നു നോക്കിയപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഉണ്ട്. അപ്പോൾ അതുകൂടെ നമ്മൾ വെള്ളം വറ്റിച്ചെടുക്കണം, നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പോൾ എല്ലാം കൂടെ ഒരു കുഴഞ്ഞിരിക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബീഫൊക്കെ നന്നായിട്ട് വെന്തു. അപ്പോൾ അത് മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞൊരു പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇവിടെ ഇപ്പോഴേ വെളിച്ചെണ്ണയൊക്കെ കട്ട പിടിച്ചു തുടങ്ങി. ഇവിടെ തണുപ്പ് തുടങ്ങി ചെറുതായിട്ട്, അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ കട്ട പിടിച്ചു തുടങ്ങി. അതിനകത്തേക്ക് ചിരകിയ തേങ്ങ ഒരു 1/2 കപ്പോളം, ഇത് വേണമെങ്കിൽ 1 കപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടുതൽ തേങ്ങയുടെ ടേസ്റ്റ് വേണ്ടവർക്ക് നല്ലപോലെ തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങയുടെ തേങ്ങ വറുത്തതിൻ്റെ ടേസ്റ്റാണ് ഈ ബീഫ് കറിക്ക് ഒരു പ്രത്യേക സ്വാദ് കൊടുക്കുന്നത്. നല്ലൊരു റെസിപ്പിയാണിത്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതിനകത്തേക്ക് നമ്മൾ കാഷ്നട്ട്സ് ആഡ് ചെയ്യുകയാണ്. 1/4 കപ്പോളം കാഷ്നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കുക. അതും അതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ആ തേങ്ങയുടെ കളറൊക്കെ ഒരു ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് ആവും. ആ സമയത്ത് നമുക്ക് ക്രഷ്ഡ് ചില്ലി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണോളാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലോണം എരിവ് വേണ്ടവർ ക്രഷ്ഡ് ചില്ലി നന്നായിട്ട് ചേർത്ത് കൊടുത്തോളൂ. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി വരണം. ഒരു 4 മിനിറ്റോളം മതിയാവും. അത് കഴിയുമ്പോൾ നമുക്ക് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും അതിൻ്റെ കൂടെ ഇട്ടൊന്ന് മൊരിച്ചെടുക്കണം. ആ മഞ്ഞളിൻ്റെ പച്ചക്കുത്തൊക്കെ മാറുമ്പോൾ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് ഞാനിവിടെ, കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അവിടെയും എരിവ് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് മല്ലിപ്പൊടി, മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയൊക്കെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയെടുത്താൽ അതിനനുസരിച്ച് കറിയുടെ ടേസ്റ്റ് നന്നായിട്ട് കൂടും. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റി യോജിപ്പിച്ചെടുക്കുക. മല്ലിപ്പൊടിയുടെ പച്ചമണ്ണമൊക്കെ മാറുന്നവരെ വഴറ്റി കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇതെല്ലാം പാകമായി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ആ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് ആ മസാലയൊക്കെ നന്നായിട്ട് ബീഫുമായിട്ട് ചേരണം. നമ്മൾ കുറച്ച് സമയമെടുത്ത് തന്നെ വഴറ്റി യോജിപ്പിച്ച് കൊടുക്കണം. കുറച്ച് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരണം. ആ എണ്ണയിൽ കിടന്ന് ആ തേങ്ങയും കശുവണ്ടിയും എല്ലാം കൂടെ യോജിച്ച് നല്ലൊരു മണം വരും. അപ്പോൾ ഉപ്പ് ഒന്ന് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമാണെങ്കിൽ ഇട്ട് കൊടുക്കണം. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വരട്ടിയെടുക്കുക.
അതിനുശേഷം ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പെരിഞ്ചീരക പൊടി, ഫെനൽ പൗഡർ 1 ടീസ്പൂൺ, അതുകൂടെ ആഡ് ചെയ്ത് ഇതിന് രണ്ടിനും കൂടെ ഫ്രഷ് ആ ഒരു ടേസ്റ്റും കൂടെ ഇതിനകത്തേക്ക് ചെല്ലുമ്പോൾ നല്ലൊരു സ്വാദാണ് ഈ കറിക്ക്. അപ്പം അതുകൂടെ നമ്മൾ യോജിപ്പിച്ചു കൊടുക്കുക. നമ്മുടെ കൊതിയോറും ഹൈ റേഞ്ച് സ്റ്റൈൽ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ബീഫ് ഫ്രൈ പോലെ ആക്കിയെടുക്കാം. നമുക്ക് കുറച്ചുകൂടെ നേരിട്ട് വരട്ടി വരട്ടി നല്ല കറുത്ത കളറിലാക്കിയെടുക്കാം. അവസാനമായിട്ട് നിറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. കറിവേപ്പിലയുടെ ടേസ്റ്റ് അറിയാമല്ലോ, നമ്മുടെ ഒരു ചൂടാനാവാത്ത ഒരു ഇതാണ് കറിവേപ്പില. അപ്പം കറിവേപ്പില ഇഷ്ടം പോലെ തന്നെ ആഡ് ചെയ്ത് കൊടുത്തു. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹൈ റേഞ്ച് സ്റ്റൈല് ബീഫ് റെഡിയാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് കമൻസൊക്കെ എന്നെ എഴുതി അറിയിക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.